Venal Kadutode Shastambuam Anapandam Adivasi Colony, Kudivella Kshamam Dukshamai. Colony Le Shudjala Padadida Pravartanam, Avadala Tilayadam, Kinaragal Vati Varanda the Mana, Enba the Kudamangalula Colony, Jelakshamatinde Pidi Lagan, Karanam. Kudikanam Vastrangal Karaganam, Vellam Kita Daidode, Pala Kudamangalam Ulkartileke Tamasa Mati Rikuyana. Kartilana, Ten Adakamula Vana, Vibhavangal Shakirikina, Season Aidanal. Anapandan Colony Le Pagudi Lere Kudamangal Ulkartilan Karinada. കോളനിയിൽ ജലക്ഷാമം രൂക്ഷമായതോടെ ഇവരിൽ പലരും നേരത്തെ കോളനി സ്ഥിതി ചെയ്തിരുന്ന ആനപ്പാന്തം വനത്തിൽ തന്നെ കഴിച്ചുകൂട്ടുകയാണ്. ഞങ്ങൾക്ക് ജനുവരി മാസം തുടങ്ങി മെയ് മാസം വരെ വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞങ്ങൾ ആ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഇവിടെ തോടിന്റെ സൈഡിൽ ചെറിയ കുഴികളുണ്ട്, അതിൽ നിന്നാണ് വെള്ളം എടുത്ത് ഉപയോഗിക്കുന്നത്. കോളനിക്ക് സമീപത്തെ വനത്തിനുള്ളിലെ വറ്റി വരണ്ട നീർച്ചോലകൾക്ക് സമീപം കുഴികൾ ഉണ്ടാക്കി അതിൽ നിന്ന് കിട്ടുന്ന വെള്ളമാണ് വസ്ത്രങ്ങൾ കഴുകാനും മറ്റുമായി ഇവർ ഉപയോഗിച്ചു വരുന്നത്. ഇപ്പൊ ഇവിടെ വെള്ളമൊന്നുമില്ല, ഒരിക്കലും വെള്ളമില്ല. ഇപ്പൊ വണ്ടിക്ക് ആക്കാർ കൊണ്ടുവരണം, വണ്ടിക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് 500 രൂപ കൊടുക്കണം, പേ കെട്ടണം, വണ്ടി ഡ്രൈവറിനെ കൊടുക്കണം ഞങ്ങള്. എന്നിട്ടാണ് വെള്ളം കുടിക്കുക. കുളിക്കാൻ പോലും വെള്ളമില്ലല്ലോ, ഞങ്ങള് ഇന്നലെ വന്നേ ഉള്ളൂ. ചില കുടുംബങ്ങൾ വില കൊടുത്ത വെള്ളിക്കുളങ്ങരയിൽ നിന്ന് വാഹനത്തിൽ ശുദ്ധജലം കൊണ്ടുവരുന്നുമുണ്ട്. കാട്ടിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയി മടങ്ങി വരും വഴി കാട്ടുചോലകളിൽ നിന്ന് കന്നാസുകളിൽ കോളനിയിലേക്ക് ശുദ്ധജലം കൊണ്ടുവന്നും ചില കുടുംബങ്ങൾ കഴിഞ്ഞുകൂടുന്നുണ്ട്. ശുദ്ധജലം ലഭിക്കുന്നതിനായി കോളനിയുടെ പല ഭാഗത്തും കിണറുകൾ നിർമ്മിച്ചുവെങ്കിലും വേനൽക്കാലമായാൽ ഇവ വറ്റി വരളുകയാണ്. ഈ ദുരിതത്തിന് പരിഹാരമായി 2014 പട്ടികവർഗ വികസന വകുപ്പിൽ നിന്ന് അനുവദിച്ച് 46 ലക്ഷം രൂപ വിനിയോഗിച്ച് കോളനിയിൽ കുടിവെള്ള പദ്ധതി സ്ഥാപിച്ചിരുന്നു. പദ്ധതിയിൽ നിന്ന് മുഴുവൻ വീടുകളിലേക്കും പൈപ്പ് കണക്ഷൻ നൽകിയാണ് ജലവിതരണം ആരംഭിച്ചത്. എന്നാൽ വേനൽ രൂക്ഷമാകുമ്പോൾ പമ്പിങ്ങിന് ആവശ്യമായ വെള്ളം കിട്ടാതെ പദ്ധതിയുടെ പ്രവർത്തനം അവതാളത്തിലാവും. ആനപ്പാന്ത കോളനിയിലെ ശുദ്ധജലക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ആദിവാസി ക്ഷേമ സമിതി ജില്ലാ സെക്രട്ടറി യു ടി തിലകമണി ആവശ്യപ്പെട്ടു. ശാസ്താംബുവം കോളനിയിലെ കുടിവെള്ള വിഷയം എത്രയും പെട്ടെന്ന് പരിഹരിക്കണം എന്നാണ് ആദിവാസി ക്ഷേമ സമിതിക്ക് പറയാനുള്ളത്. ഈ ശാസ്താംബുവത്ത് താമസമായി ഇത്ര വർഷമായിട്ടും ശാശ്വതമായ ഒരു പരിഹാരം ഈ ശാസ്താംബുവത്ത് കുടിവെള്ളത്തിന്റെ കാര്യത്തിലില്ല. ജലക്ഷാമത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് ശനിയാഴ്ച എ കെ എസിന്റെ നേതൃത്വത്തിൽ ആദിവാസികൾ മറ്റത്തൂർ പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും നടത്തുമെന്നും ജില്ലാ സെക്രട്ടറി യു ടി തിലകമണി പറഞ്ഞു. ടി സി വിനോസ്, കൊടകര.